Your kind attention, please. നമ്മുടെ കോളേജിന് ഏറെ അഭിമാനകരമായ ഒരു വാർത്ത ഇന്ന് രാവിലെ പത്രങ്ങളിലൂടെ നിങ്ങൾ അറിഞ്ഞിരിക്കുമല്ലോ. സ്വന്തം നേട്ടങ്ങളും സ്വപ്നങ്ങളും ത്യജിച്ച് അപ്പു എന്ന കൊച്ചുകുട്ടിയുടെ ഓപ്പറേഷനുള്ള പണം കണ്ടെത്തി ആ കുരുന്ന് ജീവൻ രക്ഷിച്ച ആറ് വിദ്യാർത്ഥികൾ ആദർശ്, വൈശാഖ്, ഷോൺ, ആകാശ്, അപർണ ആൻഡ് റസിയ, ഈ കലാലയത്തിന്റെ യശസ് വാനോളം ഉയർത്തിയ നിങ്ങൾക്ക് ഹൃദ്യമായ അഭിനന്ദനങ്ങൾ. ഞാനിപ്പോൾ നിൽക്കുന്നത് ബസേലിയസ് കോളേജിന്റെ അങ്കണത്തിലാണ്. ഒരു കുരുന്ന ജീവൻ രക്ഷിക്കാൻ ശ്രമിച്ച ബസേലിയസ് കോളേജിലെ വിദ്യാർത്ഥികളെ നമുക്ക് പരിചയപ്പെടാം. കോളേജ് സ്റ്റുഡൻസ് ആയ നിങ്ങൾ ഇത്രയും വലിയൊരു ദൗത്യം ഏറ്റെടുത്ത് അത് പൂർത്തീകരിക്കാൻ സാധിച്ചത് അഭിനന്ദനാർഹമായ ഒരു കാര്യമാണ്. ഇതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്? വളരെ സന്തോഷം തോന്നുന്നുണ്ട്. ആ കുരുന്ന് ജീവൻ രക്ഷിക്കാനായി എടുത്ത പ്രയത്നത്തെ കുറിച്ച് നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി ഒന്ന്. തീർച്ചയായും. ഇത് ഞങ്ങളുടെ ക്യാമ്പസ്. ഇവിടെ ഞങ്ങൾ ഫ്രണ്ട്സ് എന്നും ഒത്തുകൂടുന്ന ഒരു കോർണറുണ്ട്. പതിവ് പോലെ അന്നും ഉച്ചയ്ക്ക് ഞാൻ അങ്ങോട്ട് നടക്കുമ്പോഴാണ് അവൾ വിളിച്ചത്. ലീന, എട്ട് പേരടങ്ങുന്ന ഞങ്ങളുടെ ഗ്യാങ്ങിലെ ഒരു കണ്ണി, കിഡ്നിക്ക് തകരാറുള്ള അവളുടെ കുഞ്ഞനിയൻ അപ്പുവിൻ്റെ വിവരം പറയാൻ വിളിച്ചതാണ്. ഒട്ടും സുഖകരമല്ലാത്ത ആ വാർത്തയുടെ അസ്വസ്ഥത എന്റെ മുഖത്ത് നിന്ന് അവർ വായിച്ചറിഞ്ഞു. ലീന ഇതിടെ പറഞ്ഞേ. അപ്പൂസിന്റെ സ്ഥിതി ഓരോ ദിവസം വഷളായിക്കൊണ്ടിരിക്കുക. ഈ മാസം 24 മുമ്പ് ഓപ്പറേഷൻ നടത്തിയില്ലെങ്കിൽ പിന്നെ എന്താടാ പറയ. അവൾ ശരിക്കും കരയുമായിരുന്നടാ. അവൾക്ക് ആരുമില്ലെന്ന് പറയായിരുന്നു. ഈ വരുന്ന 18 അവളുടെ അച്ഛൻ്റെ ഓർമ്മസ. ഇനി നമുക്ക് മുന്നിൽ ആകെ 5 ബാക്കിയുള്ളൂ. നമ്മളെ കൊണ്ട് അതിനുള്ള ക്യാഷ് കൊടുക്കാൻ പറ്റിയെങ്കിൽ നമ്മുടെ സൗഹൃദം മറ്റു പലർക്കും ഒരു മാതൃകയായി തീരും. കൂടാതെ ആ കുടുംബത്തിൻ്റെ അവസ്ഥ. അത് ശരിയാ. ജീവിതത്തിന്റെ പ്രതീക്ഷകളെല്ലാം നഷ്ടപ്പെട്ട അവർക്ക് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ കാര്യമായിരിക്കും അത്. ഇത്ര വലിയൊരു എമൗണ്ട് നമ്മൾ എങ്ങനെയാണ് ഒപ്പിക്കുന്നത്? അതുതന്നെയാണ് എൻ്റെയും സംശയം. എങ്ങനെയും കുറച്ച് ക്യാഷ് അറേഞ്ച് ചെയ്യാനായി ഞങ്ങൾ പരക്കം പാഞ്ഞു. പക്ഷേ നിരാശയായിരുന്നു ഞങ്ങളിൽ പലരുടെയും അക്കൗണ്ട് ബാലൻസ്. ഒടുവിൽ ആശയത്തവൻ ആശ്രയമാവുന്ന ഈശ്വരന്റെ കാൽച്ചുവട്ടിൽ ഞങ്ങളെത്തി കോളേജിനടുത്തെ പള്ളിമുറ്റത്ത്. നമ്മളിനി എന്ത് ചെയ്യൂടാ? എന്താടാ നീ ഒന്നും പറയാത്തത്? ഞാൻ എന്നാ പറയാനാ? എങ്ങനെയും നടക്കുമെന്ന് എനിക്ക് തോന്നേ. ഇനി 2 ലക്ഷം രൂപയെങ്കിലും നമ്മളെ എവിടെ നിന്നൊപ്പിക്കും? ഇനി ഒരു ദിവസം കൂടി ബാക്കിയുള്ളൂ. നമ്മളെ പ്രതീക്ഷിച്ച് അവര് ബെന്നോടുകൂടി ചോദിച്ചാലോ? ഏ, അത് ശരിയാവില്ല. അതുമല്ല, അവൻ നാളെ പോവല്ലേ. അവനെ ഇനി ബുദ്ധിമുട്ടിക്കണ്ട. വേറെ എന്ത് കാര്യമാണ് നിങ്ങൾ പിന്മാറായിരുന്നു? പക്ഷെ ഒരു ജീവന്റെ കാര്യമല്ലേ? എല്ലാം ദൈവത്തിന്റെ കയ്യില. ഓപ്പറേഷൻ്റെ ദിവസങ്ങൾ അടുത്തു വരും തോറും വഴികൾ ഓരോന്നായി അടഞ്ഞു തുടങ്ങി. പക്ഷേ ദൈവം കൈവിട്ടില്ല. അപർണയുടെ കഴുത്തിൽ കിടന്നിരുന്ന ആകെയുള്ള സമ്പാദ്യം, നൂലുപോലുള്ള ആ മാല ഉള്ളം കയ്യിൽ വെച്ചു തന്നപ്പോൾ എൻ്റെ ഉള്ളൊന്ന് പിടഞ്ഞു. എങ്കിലും ഞങ്ങളുടെ പ്രതീക്ഷയ്ക്ക് ചിറക് മുളച്ചു. തൊട്ടു പിന്നാലെ വൈശാഖ്. പഠനത്തിനിടയിൽ പാർട്ട് ടൈം ജോലി ചെയ്ത് നേടിയെടുത്ത അവൻ്റെ സ്വപ്നസാഫല്യമായ ആ ബൈക്ക് കിട്ടിയ വിലക്ക്. എന്നിട്ടും വലിയൊരു തുക കണ്ടെത്താൻ ഞങ്ങൾക്കായില്ല. ഊണിലും ഉറക്കത്തിലും ഞങ്ങളുടെ ചിന്തയും ലക്ഷ്യവും ആരും താങ്ങില്ലാത്ത ആ കുരുന്നു ജീവനായിരുന്നു. ചില നേരങ്ങളിൽ ഈശ്വരൻ മനുഷ്യരിലൂടെ അത്ഭുതം പ്രവർത്തിക്കും. കടന്നു വന്ന വഴികളിൽ നിങ്ങളാരും ഇവനെ കണ്ടുകാണില്ല. ബെന്നി, 8 ഞങ്ങളുടെ ഗ്യാങ്ങിലെ 8. പക്ഷേ ഈ കഥയിലെ അവൻ്റെ സ്ഥാനം 1. ഒരേ പാത്രത്തിൽ ഉണ്ടു വളർന്ന സൗഹൃദം. പക്ഷേ ഇടയ്ക്കെവിടെയോ സംഭവിച്ച ഒരു തെറ്റിദ്ധാരണ ഞങ്ങളുടെ ഫ്രണ്ട്ഷിപ്പിൻ്റെ താളം തെറ്റിച്ചു. ഞങ്ങൾ 7 നിന്നകന്ന് അവൻ മാത്രം ഒറ്റപ്പെട്ടു. ഒറ്റയ്ക്ക് യു എസിലേക്ക് പോകാനുള്ള ക്യാഷ് ഒക്കെ റെഡിയായോ? ആകും, 15 മുമ്പ് എല്ലാം ശരിയാവും. ഹയർ സ്റ്റഡീസിന് യു എസിലേക്ക് പോവുക എന്നത് അവന്റെ സ്വപ്നമായിരുന്നു. അത് നിറവേറാൻ പോകുന്നതിന്റെ ത്രില്ലിനിടയിലാണ്
ആകാശ് അവനെ വിളിച്ച് അപ്പുവിന്റെ കാര്യം പറഞ്ഞത്. സോ കിട്ടിയില്ലടാ ആണോ? ശരിയടാ. ലീനയുടെ അനിയൻ ഞങ്ങൾക്ക് സ്വന്തം അനിയനാണ് ഇവനും. പറ്റി വരേണ്ട മരുഭൂമിയിലേക്ക് ഇറ്റി വീണ മഴത്തുള്ളി പോലെയായിരുന്നു ബെന്നിയുടെ ആ മെസ്സേജ്. ഒന്നുകൊണ്ടും പേടിക്കേണ്ട, ബാക്കി എമൗണ്ട് അവൻ തരാമെന്ന്. അവൻ്റെ സ്വപ്നം വലിച്ചു കയറിയിട്ട് തരുന്ന പണം എന്നതിനേക്കാൾ ഒരു ജീവൻ രക്ഷിക്കാനായതിൻ്റെ ആശ്വാസത്തിലായിരുന്നു ഞാൻ. ഒരു ജീവൻ രക്ഷിക്കാൻ ഈശ്വരൻ ഞങ്ങളെ നിയോഗിച്ചപ്പോൾ എന്നേക്കുമായി അറ്റുപോകേണ്ടിയിരുന്ന ഒരു സൗഹൃദത്തിൻ്റെ പുനർജന്മം കൂടിയായിരുന്നു ഇത്. ഞങ്ങളുടെ സൗഹൃദത്തിൻ്റെ ഈ യാത്ര ഇവിടെ തുടരുന്നു. നിൻ കണ്ണ